ഞങ്ങൾ ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് അകത്തളത്തിൽ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ടെറസിലെ കരിങ്കോഴി വളർത്തൽ. കഴിഞ്ഞ ലോക്ക്ഡൗൺ സമയത്താണ് ഞങ്ങൾ കരിങ്കോഴി വളർത്തൽ ആരംഭിച്ചത്. ആദ്യം 3 കരിങ്കോഴി കുഞ്ഞുങ്ങളെ മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ കോഴി വളർത്ത ആരംഭിച്ചത്. അതിലൊരെണ്ണം പൂവനും 2 പെടയുമായിരുന്നു. കരിങ്കോഴി മുട്ട ശരീരത്തിനൊക്കെ നല്ലതാണെന്ന് അറിഞ്ഞതോടെയാണ് കരിങ്കോഴി കുഞ്ഞുങ്ങളെ മേടിച്ചത്. പിന്നെ അത് ഇൻട്രസ്റ്റായി കുറച്ച് കോഴികളോട് മേടിച്ചു. ഇപ്പോൾ ഏകദേശം ഞങ്ങളുടെ അടുത്തൊരു 10-12 കോഴിയുണ്ട്. അതിലൊരു 8 സ്ഥിരം മുട്ടയിടുന്ന കോഴികളാണ്. ടെറസിൻ്റെ മുകളിലാണ് ഞങ്ങൾ കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. 2 കൂടുണ്ട്. അതിലൊരു കൂട്ടിൽ കരിങ്കോഴീനെയാണ് ഞങ്ങൾ വളർത്തുന്നത്. കരിങ്കോഴി 3 തരത്തിലുണ്ട്. അതിൽ ജെറ്റ് ബ്ലാക്ക് ഇനമാണ് ഞങ്ങൾ വളർത്തുന്നത്. കരിങ്കോഴിയുടെ ശരീരത്തിൽ മെലാനിൻ കൂടുതലടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ശരീരം മൊത്തം കറുത്ത കളറിൽ കാണപ്പെടുന്നത്. ഇതിൻ്റെ തൊലിയും പൂവും നഖവും മൊത്തത്തിൽ കറുത്ത കളറാണ്. മനുഷ്യ ശരീരത്തിലെ രക്തക്കുഴലുകൾ വികസിപ്പിക്കുന്നതിന് ഇത് നല്ലൊരു ഘടകം തന്നെയാണ്. കരിങ്കോഴി മുട്ടയും അതിൻ്റെ മാംസവും. പിടക്കോഴികൾ ഒരു 5 മാസം കഴിയുമ്പോൾ തന്നെ മുട്ടയിട്ട് തുടങ്ങും. കരിങ്കോഴിയെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ വേണ്ടി അതിൻ്റെ തൊലിയും അതിൻ്റെ വായിലെ ഉള്ളിലെ കറുപ്പ് കളറും നോക്കിയാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും ഇത് കരിങ്കോഴി തന്നെയാണോ.
കരിങ്കോഴികൾക്ക് നമ്മൾ ധാരാളം ഇലവർഗ്ഗങ്ങൾ കൊടുക്കണം. അതിന് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ചീര, പുല്ലുകൾ, പിന്നെ തീറ്റയിൽ ഏറ്റവും കൂടുതൽ പച്ചിലകൾ കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ലെയർ, ഗോതമ്പ്, പിന്നെ പച്ചക്കറികൾ, ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് കോഴിക്ക് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഗുണമുള്ള മുട്ടകൾ നമുക്ക് ലഭിക്കും. അസോളപ്പായൽ ഞങ്ങൾ വളർത്തുന്നുണ്ട് ചെറിയ ചെറിയ പാത്രങ്ങളിലായിട്ട്. അപ്പോൾ ദിവസവും ഇടയ്ക്കിടയ്ക്ക് ഈ അസോളപ്പായലുകൾ ഞങ്ങൾ വാരി കോഴിക്ക് കൊടുക്കും. അത് കോഴികൾക്ക് നല്ല കാൽസ്യവും പ്രോട്ടീനും ഉണ്ടാകാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് അസോളപ്പായൽ കൊടുക്കുന്നത്. ഇതിടയ്ക്ക് ഞങ്ങൾ ഇട്ട് കൊടുക്കും. കാഴ്ചയിൽ കരിങ്കോഴിയുടെ മുട്ടയും നാടൻ കോഴിയുടെ മുട്ടയും ഏകദേശം ഒരേപോലെ ഇരിക്കും. കരിങ്കോഴിയുടെ മുട്ടയാണ് ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള മുട്ട. കരിങ്കോഴിയുടെ മുട്ട അല്പം ചെറുതായിരിക്കും, നാടൻ കോഴിയുടെ മുട്ട അത്യാവശ്യം വലിപ്പമുണ്ടാവും. പെട്ടെന്ന് അങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ രണ്ടും ഒരുമിച്ച് വെച്ചാൽ. വ്യാജമുട്ട കിട്ടുന്ന ഈ സമയത്ത് എല്ലാവരും നല്ല മുട്ടകൾ തന്നെ തിരഞ്ഞെടുക്കണം. നല്ല കരിങ്കോഴി മുട്ടകളും നല്ല നാടൻ മുട്ടകളും ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്.